എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആറാമത്തെ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. അതായത് നിക്കർ, അതായത് നമ്മുടെ ട്രയർ തുണിയിൽ വെട്ട. അപ്പോൾ ഞാനിവിടെ 20 ഇഞ്ചാണ് നമ്മുടെ ട്രയറിൻ്റെ വണ്ണം. 24 ആയിട്ടെടുത്ത് 4 മടക്കുന്നുണ്ട്. 10 ഇഞ്ചാണ് ലെന്ത്, 4 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ, മേളിലും താഴെയായിട്ട് 4 ഇഞ്ച് മടക്കി തയ്ക്കണം. അതും ചേർത്ത് 14 എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ആയിട്ട് മടക്കി വെച്ച് 6 വേണം. 4 ആയിട്ട് മടക്കി വെച്ച് 6 വേണം. വണ്ണം 20 ആണ്, 4 ഇഞ്ച് ലൂസും ചേർത്ത് 24. അതിനെ 4 ആയിട്ട് മടക്കുമ്പോൾ 6, 4 ഒരു ഭാഗമായ 6. ഇനി കാലിൻ്റെ മടക്കി തയ്ക്കാൻ 2 ഇഞ്ച് എടുത്ത് കൊടുക്കാം. കാല് മടക്കി തയ്ക്കാൻ നമുക്ക് 2 ഇഞ്ച് എടുത്ത് കൊടുക്കണം. അവിടെ ഒരു വര വരയ്ക്കുക. ഒരു ലൈൻ ഇട്ടതിന് ശേഷം മുകളിലോട്ട് 2.5 ഇഞ്ച് എടുത്ത് കൊടുക്കണം. മുകളിലോട്ട് നമുക്ക് 2.5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. ഷേപ്പ് വരയ്ക്കുന്നതിന് വേണ്ടി 1.5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. 1.5 ഇഞ്ച് എടുത്ത് നമുക്ക് ഷേപ്പ് വരയ്ക്കാം. ഇതുപോലെ ഷേപ്പ് വരയ്ക്കാം. ഇനി ഈ കാലിൻ്റെ ഭാഗത്ത് നമുക്കൊരു 1.5 ഇഞ്ചോ 3/4 ഇഞ്ചോ ഷേപ്പ് വരയ്ക്കുക. അതായത് കാല് നമുക്ക് മടക്കി കറക്റ്റായിട്ട് അത്രയും മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1/4 ഇഞ്ച് എടുത്ത് ഷേപ്പ് വരച്ച് കൊടുക്കാം. അത് നമ്മൾ ബുക്കിലൊക്കെ വരച്ചിട്ടുണ്ട്. പേപ്പർ പാറ്റേൺ ചെയ്തപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ഞാൻ 3/4 ഇഞ്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് വെട്ടിയെടുക്കാം. നമ്മുടെ ഷേപ്പ് ഇതുപോലെ വെട്ടിയെടുക്കണം. ആ കറക്റ്റായിട്ട് ആ മടക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഷേപ്പ് അങ്ങനെ ചരിച്ച് വെട്ടുന്നത്. അങ്ങനെ 3/4 ഇഞ്ച് എടുത്ത് ചരിച്ച് വെട്ടുന്നതിന് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തതിന് ശേഷം നമുക്കിനി അടുത്ത് ഇതുപോലെ കാല് 2 ഇഞ്ച് ആ വെട്ട് വരെ മടക്കി തയ്ക്കണം. മുകളിലും 2 ഇഞ്ച് എലാസ്റ്റിക് ഇടാൻ മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മുടെ 10 തന്നെ കിട്ടും. 14 എടുത്തെങ്കിലും 2 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി തയ്ക്കും. അപ്പോൾ ഇവിടെ 2 ഇഞ്ചിലൊരു പീസ് എടുക്കണം. 2 ഇഞ്ച് സമചതുരമാണ്, 4 വശവും 2 ഇഞ്ച് വീതമാണ്. അത് നമ്മൾ പേപ്പറിൽ വെട്ടിയപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇത് തച്ചെടുക്കാം. ഇത്രയേ ഉള്ള വെട്ടാൻ. അപ്പോൾ ആ ബാക്ക് നമ്മുടെ ആ ഷേപ്പിൻ്റെ അനുസരിച്ച് മടക്കി, അവിടെ നമ്മൾ വരച്ചിട്ടുള്ളത് കൊണ്ട് വെട്ടിയിട്ടുള്ളത് കൊണ്ട് നമുക്കത് മടക്കാൻ എളുപ്പമായിരിക്കും. 2 കാലും ഒരേ വീതിയിൽ അങ്ങനെ മടക്കി തയ്ക്കാം. അപ്പോൾ വേണമെങ്കിൽ ഒരു കുഞ്ഞടി അടിച്ചതിന് ശേഷം മടക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ മടക്ക് മടക്കിയിട്ട് പിന്നെ വലിയ മടക്ക് മടക്കാം. ഇനി കാലിൻ്റെ വണ്ണം ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ ലൂസായിട്ട് തന്നെ കാല് നിൽക്കും. കുട്ടികൾ നിക്കർ ഇടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം തന്നെ നല്ലതുപോലെ അടിക്കണം. ആദ്യം അവസാനവും ലോക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ മറിച്ച് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനെ നൂത്തെടുക്കണം. നമ്മുടെ നേരെ വശമായിട്ട് നൂത്തെടുക്കണം. ഇനി മറ്റേ കാല് നമുക്കതുപോലെ അടിച്ചു കൊടുക്കാം. നമ്മുടെ കാലിൽ നമ്മൾ 2 ഇഞ്ച് മടക്കി തയ്ക്കാൻ വിട്ടിട്ടുണ്ട്. ആ 2 ഇഞ്ചും നമുക്ക് മടക്കി അടിക്കാം. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് മടക്ക് മടക്കിയതിന് ശേഷം ഇനി വലിയ മടക്ക് മടക്കി നമുക്കടിക്കാം. വലിയ മടക്ക് മടക്കി വെച്ചിട്ട് അറ്റത്തൊരു ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. ഞാനൊരു ചെക്ക് തുണിയാണ്, ഷർട്ട് തയ്ച്ചതിൻ്റെ ബാക്കി ഒരു ചെക്ക് തുണിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണിയിൽ തയ്ക്കാം. കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ തച്ചിടാം. അപ്പോൾ അതുപോലെ ഈ കാലിൻ്റെ വണ്ണവും അടിച്ചു കൊടുക്കാം. ഇറക്കമൊക്കെ ഇത് മതിയാവും. കുട്ടികൾ വലുതാവും തോറും വണ്ണം കൂട്ടിയെടുക്കണം. നമ്മൾ ആ തുണ്ട് വയ്ക്കുന്നത് കൊണ്ട് കാലിൻ്റെ ഭാഗം, ആ ഫ്രോക്ക് ഭാഗം, അതായത് ഈ കാലുകൾ തമ്മിൽ യോജിക്കുന്ന ആ ഫ്രോക്ക് ഭാഗം നല്ല വിസ്താരത്തിൽ കിട്ടും നമുക്ക് ആ പീസ് വയ്ക്കുന്നത് കൊണ്ട്. കുട്ടികൾ ചാടി കളിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒന്നും അത് വിട്ടുപോകത്തില്ല. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കാലിൻ്റെ ഭാഗം പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു തുണ്ട് വയ്ക്കാം. അത് കുറച്ചുകൂടെ വലിയ തുണ്ട് വയ്ക്കണം. ഇത് ഇപ്പോൾ ചെറിയ നിക്കറായതുകൊണ്ട് 4 ഇഞ്ച്, 2 ഇഞ്ച് വീതം സമചതുരത്തിലൊരു തുണ്ട് വെച്ചാൽ മതി. എത്ര 3 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിലും 3 ഇഞ്ച് സമചതുരത്തിലെടുക്കണം. 4 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ അതും സമചതുരത്തിലെടുക്കണം. 4 വശവും തുല്യമായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ യോജിപ്പിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഏറെയും താഴ്ന്നുമായിട്ട് കൂടിയും കുറഞ്ഞുമായിട്ട് നിൽക്കും തുണ്ട് യോജിപ്പിക്കുമ്പോൾ. ഇനി നമ്മൾ കാലുകൾ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ എത്രയാണ് എടുക്കുന്നത് അത് ഈക്വലായിട്ട് തന്നെ എടുക്കണം.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ടടി അടിക്കണം. നമ്മൾ ഉപയോഗിക്കുന്നതിനൊക്കെ ആയതുകൊണ്ട് രണ്ടടി അടിച്ചു കൊടുക്കണം. ആ ഗസറ്റ് വയ്ക്കുന്ന ഭാഗം നമുക്ക് രണ്ടടി അടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ബലമായിട്ട് ഇരിക്കും. അവിടെ കുറച്ച് നല്ലതുപോലെ അടിച്ചു കൊടുക്കണം. നിങ്ങൾ ചുരിദാറൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും. ആ സെൻറ്റർ പോയിൻ്റാണ് എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആ പീസ് വയ്ക്കുമ്പോൾ നമുക്ക് രണ്ടടി അടിച്ചു കൊടുക്കാം. ഇനി ഇതാ ഒരു മുക്ക് അങ്ങനെ നിപ്പുണ്ട്. അവിടെ മറ്റേ കാല് വെച്ച് നമുക്ക് യോജിപ്പിക്കാം. ആ കാലും തിരിച്ച് നല്ല വശം എടുത്തിട്ട് തന്നെ വയ്ക്കണം. ഇതുപോലെ വയ്ക്കണം. ജോയിൻറ്റിൽ വച്ച് ആ എൻഡിൽ നമ്മളൊന്ന് കൈ പിടിച്ചുകൊണ്ട് തിരിച്ചെടുത്ത് കറക്റ്റായിട്ട് ആ മുക്കുകൾ തമ്മിൽ ആ പോയിൻ്റ് കറക്റ്റായിട്ട് വരണം. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഫുള്ളും കാലുകളെ യോജിപ്പിക്കാം. അങ്ങനെ ആ വണ്ണത്തിൻ്റെ ഭാഗം ഇതുപോലെ രണ്ട് പീസ് ഒന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഒരു തുണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വലിച്ച് ഒരു തുണ്ട് വലിക്കാതെ ഇരിക്കരുത്. എങ്കിൽ നീളം കൂടിയും കുറഞ്ഞും വരും. ഒരുപോലെ പിടിച്ച് ലോക്ക് ചെയ്ത് നിർത്തണം. അത് തന്നെ അപ്പുറവശവും അതുപോലെ യോജിപ്പിക്കാം. വളരെ സിമ്പിളായിട്ട് ആണ്. നിങ്ങൾക്ക് നല്ലതുപോലെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. അങ്ങനെ പാടൊന്നുമില്ല. ഈ പീസ് വയ്ക്കുന്ന കാര്യം മാത്രമാണ് ഇങ്ങനെ ശകലമൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം തന്നെ അടിക്കണം. നല്ലതുപോലെ രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം എടുക്കണം. ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അതൊക്കെ നമ്മൾ അത്രയും കറക്റ്റായിട്ട് തന്നെ തച്ചെടുക്കണം. അപ്പോൾ ഈ പീസ് വയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി സംശയമുണ്ടോ? ശ്രദ്ധിച്ച് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ എലാസ്റ്റിക് ഇടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മേൽഭാഗം മടക്കി കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ചെറിയ തുണികളൊക്കെ വെച്ച് അഥവാ പീസ് തികഞ്ഞില്ലെങ്കിൽ ഒന്ന് യോജിപ്പിച്ച് രണ്ട് പീസുകളൊക്കെ യോജിപ്പിച്ച് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇതുപോലെ തച്ചിട്ട് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ ഒരു ചെറിയ കുഞ്ഞു മടക്ക് മടക്കിയിട്ട് നമുക്ക് ആ രണ്ടിഞ്ചും മടക്കി തയ്ക്കാം. ഇതുപോലെ മടക്കി തയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് വീതിയുള്ള ഇലാസ്റ്റിക് ഉപയോഗിക്കാം. നമുക്കിവിടെ 1.5 ഇഞ്ചോളം വീതിയിലാണ് നമ്മൾ മടക്കി തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീതിയുള്ള ഇലാസ്റ്റിക് വേണമെങ്കിലും ഉപയോഗിക്കാം. വീതി കുറഞ്ഞ ചെറിയ ഇലാസ്റ്റിക്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഇലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് 1.25 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അത്രയും നല്ല പെർഫെക്റ്റായിട്ട് കുട്ടികൾക്ക് നല്ലതായിരിക്കും. പക്ഷേ ഇറുകാതെ സൂക്ഷിച്ചോളണം. അതനുസരിച്ച് ഇലാസ്റ്റിക്കിൻ്റെ ഇലാസ്റ്റിക്കത അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. നല്ല നെടുകുന്നതാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. നെടുകാത്ത ഇലാസ്റ്റിക്കാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഹിപ്പിൻ്റെ ഭാഗം വേദന ഉണ്ടാകും. അപ്പോൾ ഒരു ചെറിയ ഒരു ഭാഗം 1 ഇഞ്ചോളം നമുക്ക് അടിക്കാതെ വിടാം. അവിടെയാണ് നമ്മുടെ ഇലാസ്റ്റിക് കോർത്ത് പിന്നിൽ കോർത്ത് നമുക്കിടേണ്ടത്. അപ്പോൾ നമുക്ക് പിന്നിൽ കോർത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് എടുക്കാനറിയാം. ഞാൻ നേരത്തെ ഷഡി തച്ചപ്പ് പറഞ്ഞിട്ടുണ്ട്. പകുതിയാണ് ഈ വണ്ണത്തിൻ്റെ പകുതിയാണ് നമുക്ക് ഇലാസ്റ്റിക്കായി എടുക്കേണ്ടത്. വണ്ണത്തിൻ്റെ പകുതി ഭാഗം ഇങ്ങനെ ഇലാസ്റ്റിക്. പിന്നെ ഇലാസ്റ്റിക് തീരെ നെടുവാത്തതാണെങ്കിൽ നമുക്ക് ശകലം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുട്ടികൾക്ക് എപ്പോഴും സ്മൂത്തായിട്ട് ചെറിയ ഇലാസ്റ്റിക് ഇടിക്കുന്നതാണ് നല്ലത്. എന്നാലും വീതിയുള്ള ഇലാസ്റ്റിക് ഇടാം. പക്ഷേ കുറച്ചുകൂടി കൂടുതൽ ഇടണം. അവർക്കങ്ങനെ ഇറുകി പിടിക്കരുത്. എന്നിട്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞ് നോക്കണം അവർക്ക് ഇറുകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ നീളം ഇടണം. അപ്പോൾ നമുക്ക് ഇട്ടിട്ട് നമ്മൾ എല്ലാ പിന്നിടാൻ വേണ്ടിയിട്ട് വിട്ട ആ 1 ഇഞ്ച് ഭാഗവും കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക്കുകളെ പരസ്പരം യോജിപ്പിക്കുമ്പോൾ നമുക്ക് കൈത്തയ്യൽ തയ്ക്കാം. അല്ലെങ്കിൽ മെഷീൻ വെച്ച് തന്നെ അത് ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. രണ്ട് പ്രാവശ്യം അടിക്കണം. അല്ലെങ്കിൽ അകത്ത് ഇലാസ്റ്റിക് വിട്ടുപോയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഒന്ന് നല്ലതുപോലെ ലോക്ക് ചെയ്തെടുക്കാം. രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കണം. നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അങ്ങനെ വിട്ടുപോകുന്ന ഭാഗവും കംഫർട്ടായിട്ട് നല്ലതുപോലെ സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട ഭാഗം അതനുസരിച്ച് അടിച്ചു കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കാലൊക്കെ നല്ല ഇങ്ങനെ നീളമുള്ള നടുഭാഗമൊക്കെ നല്ല വിസ്താരത്തിൽ ഇങ്ങനെ നല്ല ഒരു ഡ്രസ്സാണിത്. അപ്പോൾ ഇത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. ഇതൊരു 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ അളവ് മതിയാവും. അതിലും പ്രായം കൂടിയ കുട്ടികളോ നല്ല
weight ഒക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വലിയ അളവ് തയ്ക്കണം അല്പം കൂടുതൽ അളവ് എടുത്താലും കുഴപ്പമൊന്നുമില്ല നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം അങ്ങനെ ചുരുങ്ങിയിരുന്നോളും ഹിപ്പിൻ്റെ ഭാഗത്ത് ചുരുങ്ങിയിരുന്നോളും കണ്ടോ നല്ല ഒരു ഡ്രസ്സാണ് അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കണം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.